ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഷദാസ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഞാൻ ഇവിടെ 2 ഫ്ലേവറിലുള്ള ബൗൺസിൻ്റെ ക്രീം ബിസ്ക്കറ്റുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും മൊത്തം 24 എണ്ണമാണ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നത്. ബാക്കി വരുന്ന ബിസ്ക്കറ്റ് കേക്കിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിനായി മിക്സിയുടെ ജാറിലോട്ട് ഇത് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. ഇനി കേക്കിൻ്റെ മിക്സ് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ ഷുഗർ പൗഡർ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കോഫി പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. 1 കപ്പ് മിൽക്കാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ളായി ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യണം. ഈ മിക്സ് വല്ലാതെ ലൂസ് ആവാൻ പാടില്ല. ഈ ഒരു പരുവമാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി കുക്കർ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി 5 മിനിറ്റ് വെക്കാം. ആ സമയത്ത് നമുക്ക് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കേണ്ട പാത്രം ഒന്ന് എണ്ണ തടവിയെടുക്കാനുണ്ട്. ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സ് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഒരു 25 മിനിറ്റ് വേവിച്ചെടുക്കണം ലോ ഫ്ലെയിമിൽ. അപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. കണ്ടോ, വളരെ സോഫ്റ്റ് ആണിത്. ഇനി ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നേരത്തെ മാറ്റി വെച്ച ബിസ്ക്കറ്റ് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് മുറിച്ചെടുക്കുമ്പോൾ തന്നെ വളരെ സ്പോഞ്ചിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.